കല്യാണം കഴിക്കാൻ പോകുന്ന അയാള് ഇത് വേറൊന്നുമല്ല. ഞാൻ എൻ്റെ വീഡിയോയിൽ ഒന്ന് മുഖം കാണിക്കണേന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഡിമാൻഡ്. ഞാനിവിടെ സൈഡിൽ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പം ഞാൻ അറിയാതെ അവള് കുറച്ചധികം സാധനങ്ങൾ ഓർഡർ ആക്കി. ചെറിയ അൺബോക്സിങ് വീഡിയോ ആണ് ഉദ്ദേശിച്ചത്. നമ്മളിപ്പോൾ ഹെൽത്തി ആയതുകൊണ്ട് ഫ്രൂട്ട്സ് ആണ് ഓർഡർ ആക്കിയത്. ഈ മാങ്ങ ഞങ്ങൾ ചതിച്ച് ഗൈസ്. പന്ന മാങ്ങയാണ് അവന്മാർ പാക്ക് ചെയ്ത് തന്നെ. ഒരു മാംഗോ ബാർ. മാംഗോ ഉണ്ടല്ലോ, അപ്പം ഹെൽത്തിയാണ്. എൻ്റെ പേര് എനിക്കറിയത്തില്ല. ലിച്ചി പോലെ ഇരിക്കുന്ന എന്തൊരു സാധനം നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടം പോയി. അതെൻ്റെ ഫേവറേറ്റ് ആണ് ഗൈസ്. പിന്നെ വലിയൊരു ബത്തക്ക. ബാംഗ്ലൂരിൽ ഇപ്പം നല്ല ചൂടാണ്. അപ്പം ഇതില്ലാണ്ടൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. നാട്ടിലെങ്ങനെയാണ് കാലാവസ്ഥ ഒന്ന് പറയണേ. അപ്പം അത്രയുള്ളൂ. ബൈ.